കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് കേട്ടോ. കംപ്ലീറ്റ് ബൈക്കാണ്. കാറ് അപ്പുറം പാർക്ക് ചെയ്യാം കേട്ടോ. അവിടെ കാറ് പാർക്ക് ചെയ്യാം. ഇതാ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ. ടിക്കറ്റ് എടുക്കട്ടെ ഗായ്സ്, ടിക്കറ്റ് എടുക്കട്ടെ. ഹൈ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ വ്ളോഗ്. ഗായ്സ്, ഞാൻ ഒന്ന് എറണാകുളം പോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ സമയം എന്താ അറിയാം, ഇപ്പോൾ രാത്രി 12:30 മണി. അപ്പോൾ 12:40 ട്രെയിനുണ്ട്. ഞാൻ ചാടിച്ച് പിടിച്ച് വന്നതാണ്, ട്രെയിൻ കിട്ടില്ല എന്ന് വിചാരിച്ചാൽ. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നോക്കുമ്പോഴത്തേക്ക് ട്രെയിൻ ലേറ്റാണ്. ഇപ്പോൾ നീലേശ്വരം ഉണ്ട് അത്രേ. അപ്പോൾ 1:15 ഇപ്പോൾ ടൈം കാണിക്കുന്നത്. 12:40 എത്തേണ്ട ട്രെയിൻ 1:15 എത്തുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ, ഫസ്റ്റ് ഒരു ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ. ടിക്കറ്റ് അപ്പുറം പോയി എടുക്കണം. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, പക്ഷേ ആളെ കാണുന്നില്ല. അപ്പോൾ നേരെ അപ്പുറം പോകാട്ടോ. ഓക്കെ. പിന്നെ ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിക്ക് എത്ര പൈസ എന്നാരോ ചോദിച്ചു ഇതിന് മുമ്പ് എന്നോട്. അത് 24 മണിക്കൂറേക്ക് 25 രൂപ കേട്ടോ. ഓക്കെ ഗൈസ്, ഇത് ഓഫാണ് ഗൈസ്. ഇത് പോകുന്നില്ലല്ലോ. നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അപ്പുറത്തെ സ്റ്റെയർ ഉണ്ട്. ഓക്കെ. അപ്പോൾ വണ്ടി എവിടെ സ്ഥലം എവിടെ? കണ്ണൂർ തന്നെയാ. എന്താ പേരെന്താ? ശ്രീരാജ് അഖിൽ. അപ്പോൾ വേഗം ഒരു ടിക്കറ്റ് എടുക്കട്ടെ കേട്ടോ. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഓക്കെ. സ്റ്റെയറിങ്ങനെ കയറിയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട് കണ്ടോ. കാണുന്ന വണ്ടി നിർത്തിയിട്ടാ. ഇപ്പുറത്ത് കാണിച്ചു തരാം. ടിക്കറ്റിന് അപ്പുറം പോകണം, 1 പോകണം. ഓക്കെ. പ്ലാറ്റ്ഫോം 1 പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ. പിന്നെ ഞാനുണ്ടല്ലോ ഓൺലൈനിൽ ടിക്കറ്റ് നോക്കിനി, സ്ലീപ്പർ എടുക്കാൻ നോക്കിനി. പക്ഷേ വെയിറ്റിംഗ് ലിസ്റ്റാണ്. ഒരു 40 സംതിങ് 44 അത്രയാണ് കാണിക്കുന്നത്. കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷേ ഏതായാലും ഇവിടെ എടുത്തിട്ട് നമുക്ക് മാറി ട്രെയിനിൽ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് സ്ലീപ്പർ കിട്ടാൻ നോക്കാം. ടിക്കറ്റിനെ കണ്ടിട്ട് നോക്കട്ടെ. ഗായ്സ്, ടിക്കറ്റ് എടുത്തേട്ടോ. 120 രൂപ കേട്ടോ. കണ്ണൂരിൽ നിന്ന് എറണാകുളത്തേക്ക്. ഓക്കെ. ജനറലാണേ. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് എൻട്രൻസ് ഇതാട്ടോ. ശരിക്കും മെയിൻ എൻട്രൻസ് നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ ഇതാ. രാത്രി നമ്മൾ മിന്നിങ്ങടിയും ചെയ്യുന്നത് ഇതാണ് മെയിൻ എൻട്രൻസ് കേട്ടോ. നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസ്. വണ്ടി 1:15 എത്തും എന്ന് പറഞ്ഞാൽ കേട്ടോ. 1:15 ഇവിടെ എത്തണമെങ്കിൽ ഡിലേ ആണ്, ലേറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഇവിടെ ഒരു വണ്ടിയുടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇത് രാവിലെ ആയിരിക്കും എടുക്കുക. പ്ലാറ്റ്ഫോം 2ലാണ് നിർത്തിയിട്ട് കേട്ടോ. അതിൻ്റെ അപ്പുറം 3. ഇത് പ്ലാറ്റ്ഫോം 1 കേട്ടോ. പ്ലാറ്റ്ഫോം 3 ആണ് കേട്ടോ. 3ലാണ് വരിക. അപ്പോൾ 3ലേക്ക് നടക്കുകയാണ്. സ്റ്റെയർ കയറി അപ്പുറം ഇറങ്ങാം. ഓക്കെ. അങ്ങനെ ബ്രിഡ്ജിൻ്റെ മുകളിലെത്തി കേട്ടോ. ഇതോ നിർത്തിയിട്ട വണ്ടി. ഇത് 2, 3. ഓക്കെ. നമുക്ക് 3ലേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ സൈഡിൽ വരും വണ്ടി. ഓക്കെ ഗായ്സ്, അങ്ങനെ ഇവിടെ വന്ന് ഇരുന്ന് കേട്ടോ. ഈ വണ്ടി ഉണ്ടോ? തിരുവനന്തപുരം ടു കണ്ണൂർ, കണ്ണൂർ ടു തിരുവനന്തപുരം കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്കും. ഇത് സെക്കൻഡ് ഷെയർ കെയർ കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടല്ലോ അവിടെ അന്വേഷിച്ചു കേട്ടോ. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് അന്വേഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതില്ലേ, അവിടെ അന്വേഷിച്ച്. സംഭവം വെച്ചാൽ എനിക്ക് സ്ലീപ്പർ ടിക്കറ്റ് വേണം അതിന് വേണ്ടി. അപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി വന്നാൽ ടീച്ചർ ചോദിച്ചു നോക്കുന്നു പറഞ്ഞു. ഓക്കെ. അപ്പോൾ ഏതായാലും വണ്ടി വന്നിട്ട് നമുക്ക് ടീച്ചറോട് ചോദിക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തത് ജനറൽ ടിക്കറ്റ് അല്ലേ. അപ്പം അതിൽ നിന്ന് സ്ലീപ്പറിലേക്ക് മാറ്റണം. നോക്കാം, നമുക്ക് ചോദിച്ചു നോക്കാം. അവർ ഒഴിവുണ്ടെങ്കിൽ കിട്ടും. ഇപ്പം സ്ലീപ്പർ എന്താ പറയുക, ബെഡ് ഒഴിവുണ്ടെങ്കിൽ കിട്ടും. ഈ ട്രെയിനിൻ്റെ അകത്തുനിന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് ഒരാൾ. ഈ പ്ലാസ്റ്റിക് ബോട്ടിലും കാര്യമെല്ലാം എടുക്കുന്നുണ്ട് അതിനുള്ളിൽ. ഇത് നിർത്തിയിട്ട ട്രെയിനാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഒരാളിങ്ങനെ മൊത്തം ക്ലീൻ ചെയ്യുന്നുണ്ട്. ഫുൾ വേസ്റ്റ് ആട്ടോ. പ്ലാസ്റ്റിക്കും കാര്യങ്ങളും ഈ എന്താ പറയുക മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത്. ഗായ്സ്, ഭയങ്കര റേറ്റ് ആട്ടോ വണ്ടി. 12:35 എത്തേണ്ട വണ്ടി 2 മണിയാവും കണ്ണൂരത്തെ. ഇപ്പോൾ 15 വിട്ടിട്ടത്രേ. എന്താ അവസ്ഥ, ഇത്ര റേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നല്ല റേറ്റാണ്. എപ്പോൾ ഇങ്ങനെ തന്നെയാണെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഈ വണ്ടിക്ക് 2 ജനറലേ ഉള്ളൂ കേട്ടോ. ജനറൽ കമ്പാർട്ട്മെൻറ്റ് 2 ഉള്ളൂ. ഒന്ന് ബാക്കിലും ഒന്ന് ഫ്രണ്ടിലും. അപ്പോൾ ബാക്കിലേക്ക് പോവാം. ഓക്കെ. അങ്ങനെ ബാക്കിലേക്ക് നടക്കാം കേട്ടോ. ബാക്കിലോട്ട് പോവാം. ഞാനങ്ങനെ എത്തി കേട്ടോ. എൻഡിങ്ങിലെത്തി. കണ്ണൂർ എന്നുള്ള ബോർഡതാ. അപ്പോൾ ഇവിടെയാണ് ലാസ്റ്റ് ബോഗി വന്ന് നിൽക്കുക. അപ്പോൾ ഉണ്ടല്ലോ എങ്ങനെയെങ്കിലും സ്ലീപ്പർ ടിക്കറ്റ് കിട്ടുമോ നോക്കണം.
അപ്പോൾ ഈ ലാസ്റ്റ് ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് കാര്യമില്ല, കുറച്ച് അങ്ങോട്ട് നോക്കണം. അങ്ങോട്ടുള്ള ബോഗിൻ്റെ ഫ്രണ്ടിൽ TTR ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിൽക്കുമല്ലോ, അത് നിൽക്കുന്നുണ്ടെങ്കിൽ ചോദിക്കാം. സ്ലീപ്പർ ടിക്കറ്റ് എന്താ പറയുക, സ്ലീപ്പർ ബെഡ് ഒഴിവുണ്ടോയെന്ന് ചോദിക്കാം. ഒഴിവുണ്ടെങ്കിൽ അവർ നമുക്ക് തരും. ഓക്കെ, നോക്കാം, കിട്ടിയാൽ മതിയായിരുന്നു. രാവിലെ 7:30 മണി കഴിയും അവിടെ എത്തണമെങ്കിൽ, എറണാകുളം എത്തണമെങ്കിൽ. അപ്പോൾ അതുവരെ ഒരു പക്ഷേ നിന്നിട്ടെല്ലാം പോകേണ്ടി വരും. എന്താ അവസ്ഥ എന്നറിയില്ല. ഈ കാണുന്ന ആൾക്കാരെല്ലാം ജനറൽ എന്താ പറയുക ബോഗി നോക്കി നിൽക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. ജനറൽ കമ്പാർട്ട്മെൻറ്റ് നോക്കി നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. കാരണം ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ. ഒരു പക്ഷേ ഇവരൊക്കെ ഈ ഒരു ബോഗിൽ കയറേണ്ട ആൾക്കാരായിരിക്കും. കണ്ട ഈ സൈഡിൽ കംപ്ലീറ്റ് ആൾക്കാർ ഇങ്ങനെ ഇരിക്കുക. ഈ ഭാഗത്താണ് കൂടുതൽ ആൾക്കാർ. അങ്ങനെ ട്രെയിൻ എത്തി. 12:30 എത്തേണ്ട ട്രെയിന് 2:24 എത്തിയത്. എന്താ അവസ്ഥ അല്ലേ? എനിക്ക് തോന്നുന്നില്ല കയറാൻ കഴിയും. നോക്കിയേ, ഇതാണ് അവസ്ഥ. എൻ്റെ അമ്പോ, ഭയങ്കര ആൾക്കാരാണ് ഗൈസ്. ഇതിലെങ്ങനെ കയറാനാ? പെട്ടു ഗൈസ്, പെട്ടു. ഇതാണ് അവസ്ഥ ട്രെയിനിൻ്റെ. വാഷ് ബേസിൻ കണ്ടോ? ബാത്റൂം അല്ലേ ബ്ലോക്ക്? ബാത്റൂമൊക്കെ ബ്ലോക്കാണ് ഒരു കേട്ടോ. ബൈസൻ്റെ അവസ്ഥ നോക്കിയേ, ഇതാണ് അവസ്ഥ അല്ലേ? ഫുൾ സീനാണല്ലേ? ഇത് ഇവരെല്ലാം ഉറങ്ങി വീഴുന്നു മേത്തേക്ക്, നമ്മുടെ കാലിലേക്ക് വീഴും. അപ്പോൾ ശരിയാവാൻ കാണുന്നില്ല. ഇതാണ് അവസ്ഥ, ഉറങ്ങി വീഴുന്നു മേത്തേക്ക്. എന്താ ചെയ്യുക? തലശ്ശേരി കുറച്ച് നല്ല ആൾ ഇറങ്ങി കേട്ടോ. കുറച്ച് ഗ്യാപ്പ് വന്നു, നല്ല ആൾക്കാർ ഇറങ്ങിയിട്ട് പോകുന്നുണ്ട്. ശ്വാസം കിട്ടി. കുറച്ച് ശ്വാസം താനാണേ.